ഹലോ ഓൾ, എല്ലാവർക്കും ക്രിസ്റ്റൽ നെറ്റിലേക്ക് സ്വാഗതം. സോ നാളെയാണല്ലേ നമ്മുടെ ഹിസ്റ്ററിയുടെ എക്സാമിനേഷൻ നടക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ എല്ലാവർക്കും ക്രിസ്റ്റൽ നെറ്റിന്റെ ഓൾ ദ വെരി ബെസ്റ്റ് വിഷസ്. നല്ലതുപോലെ തന്നെ നിങ്ങളുടെ പെർഫോമൻസ് കൊണ്ടുപോവുക. ഈ ഒരു ചെറിയ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണ്. ഒന്നാമത്തേത്, നാളെ മോർണിംഗ് ഷിഫ്റ്റ് ആയാലും ഉച്ചക്കത്തെ ഷിഫ്റ്റ് ആയാലും നിങ്ങൾ ചെയ്യേണ്ടത് നേരത്തെ തന്നെ എക്സാമുകൾ എത്തിച്ചേരുക എന്നുള്ളതാണ്. ഡിസ്റ്റൻസ് ഉള്ള ആൾക്കാർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവർക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് എത്തില്ല എന്നൊരു ടെൻഷൻ വരും. ആ ടെൻഷൻ തീർച്ചയായിട്ടും നമ്മുടെ എക്സാം ഹാളിലുണ്ടാകുന്ന നമ്മുടെ ഒരു പെർഫോമൻസിനെ ബാധിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒന്നാമത്തെ കാര്യം അത് നോട്ട് ചെയ്യുക. രണ്ടാമത്തത്, ഹാൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ റെഡിയാക്കാൻ വേണ്ടി ശ്രമിക്കും. മൂന്നാമത്തെ കാര്യം, വെള്ളം നിർബന്ധമായിട്ടും കയ്യിൽ കരുതുക. അറ്റ്ലീസ്റ്റ് എക്സാം ഹാൾ കയറി മുമ്പ് കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതാണ് എക്സാം ഹാൾ എത്തുന്നത് വരെ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതേസമയത്ത് നിങ്ങൾ എക്സാം ഹാൾ കടന്നതിന് ശേഷം നിങ്ങൾക്ക് പേപ്പർ 1 ഉണ്ട്, പേപ്പർ 2 ഉണ്ട്. അതായത് 3 മണിക്കൂർ സമയം നമ്മുടെ മുന്നിലുണ്ട്. ഈ 3 മണിക്കൂറിനെ കൃത്യമായിട്ട് നമ്മുടെ ബ്രെയിനിലോട്ട് പ്രോസസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ആദ്യം ചെയ്തു വെക്കുക. എക്സാം ഹാളിന്റെ മുമ്പ് എത്തുന്ന കാര്യങ്ങൾ. ശേഷം ഓരോ ക്വസ്റ്റ്യൻ കാണുമ്പോഴും നമ്മൾ നമ്മുടെ ക്ലാസ് റൂമിലും മറ്റു ഡിസ്കഷന്റെ ഭാഗമായിട്ടൊക്കെ പ്രാക്ടീസ് ചെയ്തതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ ക്രിട്ടിക്കലി ഒന്ന് വായിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. നമുക്ക് 2 ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും കൂടുതൽ പോസിബിൾ ആയിട്ട് വരാൻ സാധ്യതയുള്ളത്. ഒന്നെങ്ങനെയാണ്, ഒരു ചോദ്യം, 4 ഓപ്ഷൻസ് ഡയറക്ട്ലി. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾക്ക് നമുക്ക് കുറച്ച് ഫാക്ച്വൽ ഇൻഫർമേഷൻ വേണമെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് ആ ചോദ്യത്തിന്റെ ഒരു തീം മനസ്സിലാക്കിയിട്ട് ഏത് കാലഘട്ടത്തിന്റെ ബേസ്ഡായിട്ടാണ് ചോദ്യം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഓപ്ഷൻസിനെ അതിനെ റിലേറ്റ് ചെയ്യിപ്പിച്ചിട്ട് എലിമിനേറ്റ് ചെയ്യാനുള്ള ശ്രമമാണ് വേണ്ടത്. നമ്മൾ നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ ഡിസ്കഷനൊക്കെ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതുപോലെ ക്ലാസ് റൂമിൽ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യം നിങ്ങൾക്ക് അറിയാം. സോ നിങ്ങൾ ചെയ്യേണ്ടത് റിലേറ്റ് ചെയ്യിപ്പിക്കുക. ദാറ്റ് ഈസ് കോൾഡ് എസ് കോൺസെപ്റ്റൽ ക്ലാരിറ്റി അബൌട്ട് ദാറ്റ് ടോപ്പിക്. അത് ആദ്യം ഉണ്ടാക്കിയെടുക്കുക, അത് കണ്ടെത്താനുള്ള ശ്രമം നടത്തുക. എന്തായാലും പുതുതായിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട മെത്തഡോളജിയാണ് പറഞ്ഞു വരുന്നത്. ചിലത് ഫാക്ട് ഓറിയന്റഡായിരിക്കും, അറിയുന്ന കാര്യങ്ങളാണ് ആദ്യം അറ്റൻഡ് ചെയ്യുക, ഇനി ലാസ്റ്റിലോട്ട് അറ്റംപ്റ്റിന് മാറ്റിവെക്കുക. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്, നിങ്ങൾക്ക് കുറച്ച് ഓപ്ഷൻസ് ഉണ്ടാവും. ഓപ്ഷൻസ് കഴിഞ്ഞ് അതായത് സ്റ്റേറ്റ്മെന്റുകൾ ഉണ്ടാവും, പിന്നീടാണ് നിങ്ങൾക്ക് ഓപ്ഷൻസ് തരുന്നത്. അത് ആക്ച്വലി എഴുതാൻ വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്. നിങ്ങൾക്ക് ഒന്ന് എലിമിനേറ്റ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ യു വിൽ ഗെറ്റ് ദ ആൻസർ. അതായത് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, 4 സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, പിന്നീടാണ് വിച്ച് ഓഫ് ദി അബോവ് സ്റ്റേറ്റ്മെന്റ്സ് ആർ കറക്റ്റ് എന്നുള്ള ചോദ്യം എ ബി സി ഡി ഉണ്ട്. അപ്പൊ നിങ്ങൾ ക്രിട്ടിക്കലി വായിക്കുക, ചോദ്യമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യം ക്രിട്ടിക്കലി വായിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ നിങ്ങൾക്ക് ഷുവർ ആയിട്ടുള്ള 100% ഷുവർ ആണ് ഈ സ്റ്റേറ്റ്മെന്റ് വരില്ല എന്നുള്ളത്. വരുന്ന കാര്യത്തെ കുറിച്ചല്ല പറയുന്നത്, വരില്ല എന്ന് തോന്നുന്ന കാര്യം കൃത്യമായിട്ട് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് ബാക്കിയുള്ളത് അത് ഏതൊക്കെ ഓപ്ഷൻസ് ഉണ്ട് നോക്കിയിട്ട് അതിനെ വെട്ടിക്കളയുക, എന്നിട്ട് ശരിയായിട്ടുള്ള ഉത്തരത്തിലോട്ട് എത്തുക. സോ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് നേരത്തെ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമാണ്, നമ്മുടെ ക്ലാസ് റൂമിലേക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ഫുൾ കോൺഫിഡൻസോടുകൂടെ ഈ എക്സാമിനേഷൻ തീർച്ചയായിട്ടും എനിക്ക് ലഭിക്കും, ഇപ്രാവശ്യം തന്നെ നെറ്റ് അല്ലെങ്കിൽ JRF ഞാൻ ക്വാളിഫൈ ആകും എന്നുള്ള ഒരു കോൺഫിഡൻസോടുകൂടെ വേണം നിങ്ങൾ പോകാൻ വേണ്ടി. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ അത് കൂടുതൽ വായിക്കാൻ വേണ്ടി നിൽക്കരുത്. എന്താണ് പെൻഡിംഗ് അത് മാത്രം നോക്കുക. പുതുതായിട്ട് തീർച്ചയായിട്ടും ഒന്നും പഠിക്കാതെ നാളത്തെ എക്സാമിന് വേണ്ടിയുള്ള ഒരു മെന്റൽ പ്രിപ്പറേഷൻ വിത്ത് ഓൾ കോൺഫിഡൻസ്. എക്സാം ഹാൾ കയറി കഴിഞ്ഞ ശേഷം വെള്ളം കുടിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, വെള്ളം കുടിച്ചു കഴിഞ്ഞ ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഡീപ് ബ്രത്തും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ഡീപ് 3 ഡീപ് ബ്രത്ത്, അതിൽ നിങ്ങളുടെ എല്ലാ കോൺഫിഡൻസും വരാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റണം. പിന്നെ അവിടെ നിങ്ങൾ പേപ്പർ ചോദിക്കുകയാണെങ്കിൽ മോസ്റ്റ് ഓഫ് ദി ടൈം അവർ തരാറുണ്ട്. സോ ഒരു പേപ്പർ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേപ്പർ 1 ക്വസ്റ്റ്യൻസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അവിടെ തന്നെ വർക്ക്ഔട്ട് ചെയ്യാനും പറ്റും. ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ബാക്കി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഇത്രയും കാലത്തെ പ്രിപ്പറേഷൻ എല്ലാം നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. സോ ഓൾ ദി ബെസ്റ്റ് വൺസ് അഗെയിൻ. നല്ലപോലെ പെർഫോം ചെയ്യുക, ശേഷം കാണാം. താങ്ക് യു.